ഹലോ ഗെയ്സ്, ഇത് നമ്മുടെ ബ്രിട്ടനിലെ ബാൻഡം ബ്രീഡിൽ വരുന്ന ഒരു ടൈപ്പ് ഫാൻസി ഹെന്നാണ്. ബാൻഡം ബ്രീഡിൽ വരുന്നതിൽ തന്നെ വളരെ പഴയ ഒരു ലൈനേജ് ആണ് നമ്മുടെ ഈ സിൽവർ സെബ്രേറ്റ്, ഗോൾഡൻ സെബ്രേറ്റ് എന്ന് പറയുന്ന സെബ്രേറ്റ് ടൈപ്പ്. ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് വെള്ള തൂവലിനെ ബോർഡർ ചെയ്തിട്ട് വരുന്ന കറുത്ത നിറമാണ്. ഒരു പ്രാവിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം വരും. അതുകൊണ്ട് തന്നെ പ്രാവിനെ പോലെ നമുക്ക് ഇണക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫാൻസി കോഴിയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കും.